ഹായ്. അപ്പോൾ നമ്മൾ ഒരു ചെറിയ സംഭവം വീട്ടിൽ റെഡിയാക്കിയിട്ടുണ്ട്. ഒരു ചെറിയ ഇന്നാള് നമ്മൾ മറ്റേ ബീഫൊക്കെ ഇട്ട് വന്നില്ലേ, ഒരു സ്പെഷ്യൽ ഉപ്പിലിട്ട ബീഫൊക്കെ ഇട്ട്. അതേപോലെ ഇന്ന് ആദ്യം ഉപ്പിലിട്ട ബീഫ് നമ്മൾ സ്ഥിരം ഉണ്ടാക്കുന്നതാണ്, പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് കാണിച്ചത്. ഇന്ന് പക്ഷേ ആദ്യമായിട്ട് ഞങ്ങൾ എക്സ്പെരിമെന്റ് ചെയ്യുന്ന ഒരു ഐറ്റം ഇന്ന് റെഡി. അതൊന്ന് തിരിച്ചു തരാം. തലതിരിവാണെന്നേ. ക്ലൈമാക്സിൽ നിൽക്കുമ്പോൾ ആമുഖം പറയുക എന്നുള്ളൊരു മര്യാദ ഉള്ളതുകൊണ്ട് നമ്മൾ അതിലേക്ക് ഒന്ന് ഫ്ലാഷ് ബാക്ക്. അപ്പോൾ ഓക്കെ, നമ്മൾ പാചകത്തിലേക്ക് കിടക്കുകയാണ്. ഇതാണ് BFC ബീന ആന്റണി ഫ്രൈഡ് ചിക്കൻ. അപ്പൊ ഇന്ന് പരീക്ഷണമാണ്. അല്ല, പരീക്ഷണമാണ്. നമ്മളെല്ലാം എക്സ്പെരിമെന്റ്സ് അല്ലേ, വലിയ ബുദ്ധിമുട്ടില്ലാത്ത ജോലിയില്ലാന്നൊക്കെ വലിയ ബുദ്ധിമുട്ടില്ലാത്തതാണെന്ന് തോന്നി. അതുകൊണ്ട് നമ്മളൊന്ന് പരീക്ഷിക്കാന്ന് വിചാരിച്ചു. അപ്പൊ മനു 2 കിലോ ചിക്കനാ കൊണ്ടുവന്നത്. പക്ഷെ ക്ലീനൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ഒരു 1.5 കിലോ ഉണ്ട്. അതിനകത്തും ഇതൊരു 1 kg ഉണ്ടാവുള്ളൂ. അതിനുള്ള ഈ ദാരിദ്ര്യ ആ സൈഡൊക്കെ മുറിച്ചില്ലേ, അതൊക്കെ എടുത്ത് മാറ്റി വെച്ചു. അങ്ങനത്തെ ഉള്ളത് മാത്രം എടുത്തിട്ടുള്ളൂ, ബാക്കി എടുത്ത് മാറ്റി വെച്ചു. ഓക്കെ, അങ്ങനെ എടുത്ത് വെച്ചു. ഓക്കെ, ഇങ്ങനത്തെ ഒരു നല്ല, അത് നമ്മുടെ സൗകര്യത്തിന് എടുക്കട്ടെ. വേണമെങ്കിൽ എല്ല് മാത്രമാക്കിയിട്ട് എടുക്കാം, എല്ലു മാറ്റിയിട്ട് എല്ലാം ഇത് മാത്രമാക്കി എടുക്കാം. അത് നമ്മുടെ സൗകര്യത്തിന്. ഞങ്ങൾക്ക് ഇത്തിരി എല്ല് ഇഷ്ടമാണ്, അപ്പൊ അതുകൊണ്ട് ഇതെടുത്തു. ഓക്കെ, അപ്പൊ അത് ശരിയാക്കി. ഇനിയിപ്പോ ദേഹത്തോട് നോക്കിക്കോളൂ. ഇതെന്ന് വെച്ചാൽ നമ്മുടെ നല്ല പശുവിൻ പാലാണ്. ഒരു കവർ പാല് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഈ പാലിലേക്ക് കുറച്ച് നമുക്കൊരു തൈര് പോലെ ആക്കണം. തൈര് പോലെ ആക്കിയില്ലെങ്കിലും നമുക്ക് കുറച്ച് നാരങ്ങ നീര് ഒഴിച്ച് അതിനെ കുറച്ച് ഇതാക്കി എടുക്കണം. അല്ലെങ്കിൽ നമുക്ക് നാരങ്ങ നീര് അല്ലെങ്കിൽ വിനീഗർ ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഒരു 2 സ്പൂൺ 2 സ്പൂൺ നാരങ്ങ നീര് ഞാൻ എൻ്റെ ഒഴിച്ചാണ്. അതെ, പിരിയാൻ വേണ്ടി. എൻ്റെ ഇത്തിരി കൂടി ഉണ്ടാവും. ഓക്കെ, അത് കഴിഞ്ഞാൽ നമുക്ക് ഒരു സ്പൂൺ, ഒരു 1/2 സ്പൂണ്, വലിയ സ്പൂൺ ആയതുകൊണ്ട് ഒരു ഇത്ര ഉപ്പും കൂടി ഇടുകയാണ് എൻ്റെ അകത്തിട്ട്. ഇത്രയും ഉപ്പിട്ടു. ഇനിയിപ്പോൾ ഒരു സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇടുകയാണ് കേട്ടോ. നമ്മുടെ നല്ല ബ്ലാക്ക് പെപ്പറാണ്, കുറച്ച് കളർ പൊടിച്ചെടുക്കുന്നത്. നല്ല ബ്ലാക്ക് പെപ്പർ ആയതുകൊണ്ട് നല്ല, അപ്പോൾ അതും എടുത്തു. അപ്പോൾ നന്നിട്ട് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്യാം. ഇതിനെ ഈ പാലിൽ മിക്സ് ചെയ്ത് ഇപ്പോൾ ഏകദേശം ഇത് എല്ലാം മിക്സ് വേണ്ട, ഇത് വെറുതെ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് നമ്മുടെ ഇവനെല്ലാം ഈ ചിക്കനെല്ലാം ഇതിൻ്റെ അകത്തേക്ക് എടുത്തിടണം. ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് ഈ ചിക്കനൊക്കെ ഒന്ന് നല്ല ഇത് കയറി ഒന്ന് നല്ല ഇതാവണം കേട്ടോ. പാലിൽ കിടന്ന് ഇതിൽ കിടന്ന് ഉപ്പും കുരുമുളകും എല്ലാം അതിനകത്തിൽ കയറി പിടിച്ച് നല്ല സംഭവം, ഫ്ലഷൊക്കെ നല്ല ഇതാവും. ഇത് നല്ല സോഫ്റ്റായി. ഇതിന് എന്നിട്ട് ഒരു 1/2 മണിക്കൂറോളം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാലും നല്ലതാണ് കേട്ടോ. അതല്ലെങ്കിൽ പുറത്ത് വെച്ചാലും കുഴപ്പമില്ല. ഫ്രിഡ്ജിൽ വെച്ചാൽ കുറച്ചും കൂടി അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. നമുക്ക് നല്ലോണം ഡിപ്പ് ചെയ്ത് വെച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കും. ഞാൻ നല്ലോണം കൈയൊക്കെ കഴിയാൻ, അതുകൊണ്ട് പേടിക്കണ്ട കേട്ടോ. എല്ലാം നല്ല ക്ലീൻ ആക്കി. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇങ്ങനെ. അപ്പോൾ ഇതിങ്ങനെ ആക്കി നല്ല ആക്കി വെക്കുക. എന്നിട്ട് നമ്മളൊരു 1/2 മണിക്കൂർ നമ്മൾ ഫ്രിഡ്ജിലേക്ക് ഫ്രീസ് ചെയ്യാനല്ല, താഴെ വെച്ചാൽ മതി. വെച്ചിട്ട് നമുക്ക് ബാക്കി പണി പറഞ്ഞുതരാം. ഓക്കെ, ശരി. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച തൈരിലൊക്കെ ഏകദേശം തൈരായിട്ടുണ്ടാവുമല്ലോ പാലിൽ ഇതൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അതിൽ വെച്ച് ഒരു 10-20-25 മിനിറ്റ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതിനെ നേരെ എടുത്തിട്ട് നമ്മൾ വേറൊരു ബൗളിൽ, ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ് കേട്ടോ. ഇതിലേക്ക് എടുത്ത് വെക്കണോ. പാലിൽ നിന്ന് എടുത്ത് ഇതിലേക്ക് ഇട്ടിട്ട് ഇനി അടുത്ത് നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കണം ഇതിനെ. അത് കഴിഞ്ഞിട്ടും ഒരു 10-20 മിനിറ്റ് വെക്കാനുള്ളതാണ്. ഓക്കെ, ഇതിൽ ആ കറുത്ത കുരുമുളകായതുകൊണ്ട് അതിൽ പിടിച്ചിരിക്കുന്നുണ്ട് ആ പൊടി. പറഞ്ഞ കാണാൻ ഭംഗി ഉണ്ടാവില്ല, കറുപ്പ്. എത്രത്തോളം കുരുമുളക് കഴിക്കണമെന്ന് എനിക്കും ഇവിടെ മുട്ടയൊക്കെ പുഴുങ്ങി തരുമ്പോഴേക്കും അതിൻ്റെ അകത്ത് ഇങ്ങനെ പൊതിഞ്ഞുകൊണ്ടിരിക്കും. എനിക്കങ്ങനെ അത്ര ഇഷ്ടമല്ല. ഞാൻ കുരുമുളക് നല്ല ഇതല്ലേ, കറുത്ത മുത്താണ്, കറുത്ത മുത്ത്. ഇതൊക്കെ സത്യമാണ്. പക്ഷെ അധികമായാലും അല്ല, അധികം നമ്മുടെ ശരീരത്തിൽ എത്രത്തോളം ചെയ്യുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് ഈ കോവിഡ് കാലത്തൊക്കെ കുരുമുളക് കഫക്കെട്ടിനെയൊക്കെ വളരെയധികം റെഡ്യൂസ് ചെയ്യുന്ന സാധനം. അപ്പൊ നമ്മുടെ എല്ലാ പീസിനെ എല്ലാം എടുത്ത് ഇനി എന്താ ചെയ്യുന്നത് വെച്ചാൽ ഇതിലേക്ക് 2 മുട്ടയെ നമ്മള് മനുവിന്റെ ഫേവറേറ്റ് സാധനം വരുന്നുണ്ട്. അപ്പൊ അതിനെ നമ്മള് പൊട്ടിച്ചിൻ്റെ അകത്തേക്ക് ഇടും. ഓക്കെ,
പച്ചമുട്ട 2 മുട്ട അതിൻ്റെ അകത്തേക്ക് ഇട്ടു. ഒരു മുട്ട. നെക്സ്റ്റ് രണ്ടാമത്തെ മുട്ട. ഓക്കെ, 2 മുട്ട അതിൻ്റെ അകത്തേക്ക് ഇട്ടു. അടുത്ത സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 8 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി അധികം വേണ്ട കേട്ടോ, കുറവായിരിക്കണം അതിന്. പിന്നെ ഒരു വലിയ സവാളയാണെങ്കിൽ ഒരു അര സവാള, കുഞ്ഞാണെങ്കിൽ ഒരു ഫുൾ സവാള, ഇതെല്ലാം കൂടി അടിച്ച് പേസ്റ്റ് ആക്കി തന്നത് കേട്ടോ, മിശ്രിതം. അത് അതിൻ്റെ അകത്തേക്ക് നമ്മൾ തട്ടുന്നു. ഓക്കെ, മാരിനേറ്റിൻ്റെ സംഭവങ്ങളാണ് ഇതൊക്കെ. വെളുത്തുള്ളി സവാള എന്നൊക്കെ പറഞ്ഞാൽ എത്ര നല്ല സാധനങ്ങളാണ്. കിടക്കട്ടെ, ഒക്കെ പച്ചക്ക് അടിക്കുന്നവനാണ്. അതുകൊണ്ടാണ് എനിക്ക് കോവിഡ് വരാത്തത് സംശയിക്കുന്നത്. ഈശ്വരനെ വിളിക്കണ്ട, കോവിഡ് പേഷ്യന്റിനോടാണ് നിങ്ങൾ ഇതിലേക്ക് ഇട്ടു. അതിനുശേഷം ഒരു മുളക് പൊടി. കാരണം നമ്മുടെ മലയാളീസിന് നേരെ എരിവ് വേണമല്ലോ എല്ലാത്തിനും. അപ്പോൾ പൊടിക്കൊരു എരിവ് നമ്മുടെ ഇതിലൊരു 1.5 ടീസ്പൂൺ മുളക് പൊടി കേട്ടോ. ഇതാ 1, പിന്നെ ഒരു അരയും കൂടെ, അധികം വേണ്ട, കളറൊക്കെ മാറിപ്പോകും. അതെ കണ്ട, ഇതിനകത്തൊക്കെ അധികം എരിവ് വേണ്ട. ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി. ഇനിയും കുരുമുളക് പൊടി ഇനിയും ഇടണം. കുരുമുളക് പൊടി ഇതാ ഇനിയും ഒരു 1/2 ടീസ്പൂണും കൂടി ഞാൻ ഇടുകയാണ്. ഓക്കെ, അതിലിട്ടു. മഞ്ഞപ്പൊടി ഒരു കാൽ ഭാഗം മതിയാവും, ഒരു കാൽ. അധികം ഇടുന്നില്ല, അതേ ഒരു 1/4 ടീസ്പൂൺ ഇട്ട്. ഇനിയുണ്ട് നമുക്ക് മസാല. മല്ലിപ്പൊടിയും ഇതേപോലെ തന്നെ ഒരു 1.5 ടീസ്പൂൺ കേട്ടോ. മല്ലിപ്പൊടിയും അതേപോലെ തന്നെ ഒരു 1.5 ടീസ്പൂൺ കുറച്ചിട്ടോ, പ്രയോജനകരമായ 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടു. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ ഉപ്പ് കുറച്ച് അതിൻ്റെ അകത്ത് ആ പാലിലൊരു നുള്ളല് ഇട്ടുള്ളൂ. അപ്പോൾ ബാക്കി ഉപ്പും കൂടെ നമ്മൾ ഇതിൻ്റെ അകത്ത്, കാരണം ചിക്കൻ്റെ പീസിന് ഉപ്പ് വേണമല്ലോ, അപ്പോൾ അതിൽ ഒരു കുറച്ച് ഉപ്പും കൂടി നമ്മൾ ഇട്ട് കൊടുക്കണേ. അതൊക്കെ നമുക്കൊരു ഇതാണ്, അതൊക്കെ പറയാൻ പറ്റില്ല. എന്നിട്ട് അതുപോലെ ഇനി വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു വലിയ സ്പൂണ് മൈദയും കൂടി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം. സ്പൂൺ എവിടെ വെച്ചു? പൊറോട്ടയുടെ നമ്മുടെ എല്ലാവരുടെയും വലിയ സ്പൂൺ അല്ല. ഇപ്പം ഞാനിപ്പോൾ ഒരു സ്പൂൺ എടുത്തത് എന്ത് ഞാനിവിടെ എടുത്ത് വെച്ചല്ലോ. സ്പൂണ് ഇപ്പം എടുത്തു. എൻ്റെ പൊന്നുമനു അതൊന്നും എടുത്ത് അല്ല, ഞാൻ ഇപ്പം എടുത്ത സ്പൂണ് കാണുന്നില്ല. ഒന്ന് കട്ട് ചെയ്തേ. അപ്പോൾ സ്പൂണ് കിട്ടി. അപ്പോൾ അത് അവിടെ ഒളിച്ചിരുന്നു എൻ്റെ ഉപ്പിൻ്റെ പാത്രത്തിലേക്ക്. അപ്പോൾ ഒരു വലിയ സ്പൂൺ കുറച്ചും കൂടി ഇടാം. അപ്പോൾ കാരണം ഉണ്ടല്ലോ അതിൽ ഇത്രയും മൈദയും കൂടി നമ്മളിട്ടു. 1.5 സ്പൂൺ കൂടി ഇട്ടിട്ട് ഞാൻ കൈ ഒന്നും കൂടി കഴുകിയേക്കാം. ഇനിയിപ്പോൾ അതൊരു എന്നിട്ട് ഇതിനെ നന്നായിട്ട് ഇതിനങ്ങോട്ട് ഇളക്കണം. മനസ്സിലായില്ലേ? ഇതെല്ലാം കൂടെ പിടിപ്പിക്കണതിന് അതെ ഇതിലെല്ലാത്തിലും കൂടി ആ പാലും ഒക്കെ ഉണ്ടല്ലോ ഇതിൻ്റെ അകത്ത്. ആ പാലും നന്നായിട്ട് മിക്സ് ആവട്ടെ. അപ്പോൾ ഇതിൽ പിടിച്ച് ലുക്കായി മാറണം. ഇതിപ്പോ ആളുകൾ വിചാരിക്കണ്ടാവും ഇവരെന്ത് ഈ മോന്ത കാണിക്കാണ്ട് മുഖം കാണിക്കാതെ കൈകൾ മാത്രം. മുഖം എപ്പോഴും കാണുന്നതല്ലേ? ചില യൂട്യൂബിലൊക്കെ ഇങ്ങനെ കാണിക്കില്ലേ ഈ കൈകൾ മാത്രം ഉണ്ടാവും. പക്ഷെ ഇത് വേറൊന്നും കൊണ്ടുമല്ല, നമ്മള് ഇടുന്നത് വേറൊന്നും കൊണ്ടുമല്ല. നമ്മളുടെ ഇതില്ലേ നമ്മള് ഈ എന്താ പറയാ, ഇതൊരു പ്രത്യേകതരം പാചക വീഡിയോ ആണ്. അപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിന് നമുക്കൊരു 10-20 മിനിറ്റും കൂടി ആക്കാൻ വെക്കണം. അത് ആ സമയത്ത് നമുക്ക് എന്താണ് ഒരു വേറൊരു മിശ്രിതം കൂടി ഉണ്ടാക്കിയെടുക്കണം. അത് നമുക്ക് ഇന്ന് കട്ട് ചെയ്ത് എന്നിട്ട് നമുക്കൊരു ആ മിശ്രിതം എടുക്കാം. ഓക്കെ. അപ്പോൾ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചില്ലേ നമ്മൾ ഫ്രിഡ്ജിൽ. ഞാൻ ഒരു 10 മിനിറ്റ് പിന്നെയും ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും ഫ്രിഡ്ജിലിരുന്നു. അപ്പോൾ അതും എടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് ഡിപ്പ് ചെയ്തത് മുക്കി പൊരിക്കാനുള്ള ഒരു മിക്സ്ചറും കൂടി തയ്യാറാക്കണം. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമുക്ക്
മൈദ കുറച്ച് നമുക്കൊരു ഏകദേശം അളവിന് അതുപോലെ ഇത് ഡിപ്പ് ചെയ്യാനുള്ള അതെ. ഇതിപ്പോ കുറച്ച് കാരണം ഇത് മുക്കി വറക്കാനുള്ള കുറച്ച് അതൊക്കെ നമ്മുടെ സൗകര്യത്തിന് അളവൊന്നും പറയണില്ല കേട്ടോ. എന്താ അറിയോ, ഇത് മുക്കി പൊരിക്കാനുള്ള ഒരു ഇതെടുക്കണം. അതിൽ കുറച്ച് ഇനി ഇടുന്നതെന്ന് പറയുമ്പോൾ കോൺഫ്ലോർ ആണേ. കോൺഫ്ലോർ ഒരു കാരണം ഒരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടി ഒരു 2 സ്പൂൺ വലിയ സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലും നമുക്ക് കുറച്ച് മസാല ചേർക്കണം. ചെറുതായിട്ട് ഒരു പൊടിക്ക് ഒരു അര ഇത് മുളക് പൊടി കണ്ടോ, അര കണ്ടോ, ഒരു അര ഇട്ടു, ചെറുതായിട്ട് മതി. അതുപോലെ തന്നെ ഒരു ഇത്തിരി കുരുമുളക് പൊടി ഒരു പൊട്ടിക്ക്. ഈ മിക്സിനും ഒരു ചെറിയ സ്പൈസിനെസ് വേണമല്ലോ, ഈ പുറത്ത് ഇതിനും കുറച്ചിട്ടു. അതായത് വളരെ കുറച്ച് മതി. അതുപോലെ തന്നെ കുറച്ച് ആ പൊടിക്കൊരു ഉപ്പും ഈ പൊടിക്കൊരു ഉപ്പ് കണ്ടോ. അത് കഴിഞ്ഞാൽ പണി കഴിഞ്ഞു. ഇതിന് നന്നായിട്ട് ഇത് കഴിഞ്ഞ് ഇത് മിക്സ് ചെയ്തു നന്നായിട്ട്. അപ്പം ഈ പൊടി മിക്സ് ചെയ്തിട്ട് ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഒരു പരിപാടിയുള്ള എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ നമ്മൾ ഡിപ്പ് ചെയ്യണമല്ലോ. അതിനൊരു നല്ലോണം ഈ ഒരു ക്രിസ്പിനെസ് പുറത്ത് ലെയർ വരാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു പരിപാടി ഇനി ചെയ്യാൻ പോട്ടെ കേട്ടോ. നോക്കിക്കോ, ഇതിനെ ഓരോന്നായിട്ട് ഇതിനകത്തേക്ക് എടുക്കാം. എടുത്തിട്ട് ഈ പൊടിയിലേക്ക് ഇങ്ങനെ ഇടുക. എന്നിട്ട് ഇതിനെ പൊടി നല്ലോണം ഇത് ചെയ്തിട്ട് ഇതിങ്ങനെ നന്നായിട്ട് ഇതിങ്ങനെ അമർത്തുക. ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്യണതിന് ഇങ്ങനെ പ്രസ് ചെയ്ത് ഇങ്ങനെ നല്ലതായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്യാം. പ്രസ് ചെയ്തിട്ട് നല്ലോണം പ്രസ് ചെയ്ത് പിടിപ്പിക്കണം. അതിൽ നല്ല പ്രസ് ചെയ്ത് ഇതിനെ പിടിപ്പിച്ചതിന് ശേഷം ചളി മനോജ് എന്നാണ് നിങ്ങൾ പേരിട്ടേക്കണേ. അതെ, ഇതിനെ പതുക്കെ നല്ല വെള്ളം എടുത്ത് വെച്ചിരിക്കുന്നുണ്ട്. ഇതിൽ പതുക്കെ ഈ വെള്ളത്തിലേക്ക് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇടണം. അല്ല, വെള്ളത്തിൽ ജസ്റ്റ് ഇങ്ങനെ ഇടുക. എന്നിട്ട് 1, 2 ഒരു 3 സെക്കൻഡ് 4 സെക്കൻഡ് കഴിഞ്ഞില്ലേ? 4 സെക്കൻഡില്ലേ? അത് കഴിഞ്ഞാൽ പതുക്കെ ഇങ്ങനെ എടുക്കുക. ഇതിന് എടുത്തിട്ട് ഇതിൽ പിന്നെയും ഒന്നുകൂടി ഡിപ്പ് ചെയ്യുക. എന്നിട്ട് പിന്നെയും ഇതിൻ്റെ ഇതിലേക്ക് ഇങ്ങനെ പിടിപ്പിക്കുക. വലതുമായിട്ട് ബന്ധമുണ്ട് ഇതിന് കണ്ടോ. ഇപ്പം ഇതിൻ്റെ പുറത്ത് ഈ ലെയർ പിടിച്ചു വന്നു കണ്ടോ. ഇപ്പം ഇതിൻ്റെ പുറത്ത് സംഭവങ്ങളൊക്കെ പിടിച്ചു തുടങ്ങി. ഇനി ഇതിനെ അങ്ങനെ കുഴയുക. അപ്പോൾ കുഴയുമ്പോഴേക്കും ഈ പൊടിയൊക്കെ വേണ്ടാത്ത പൊടികളൊക്കെ ഇതിൻ്റെ അകത്തേക്ക് വീണോളും. മനസ്സിലായില്ലേ? ആ പൊടികളൊക്കെ വീണ് ബാക്കി പൊടികളൊക്കെ ഇതിൻ്റെ അകത്തേക്ക് ഉണ്ടാവും കണ്ടോ. ഇതിന് നമ്മൾ ഇനി നമുക്ക് ഡിപ്പ് വറുത്താൽ മാത്രം മതി. കഴിഞ്ഞു. അപ്പോൾ ഇതിനെ നമുക്ക് എടുത്ത് ഒരു ബൗളിലേക്ക് എടുത്ത് മാറ്റി വെക്കാം. ഈ ഒരു ഇതിലേക്ക് നമുക്ക് ഇത് ചെയ്തതൊക്കെ ഇതേപോലെ ഇനി എല്ലാം ചെയ്തെടുക്കണം. എല്ലാം ചെയ്തെടുക്കണം. ചെയ്തിട്ട് ഓർമ്മിപ്പിക്കുന്നില്ല. സംഭവം മനസ്സിലായി. കഴിഞ്ഞിട്ട് ഇനി കാണിച്ചു തരാം. ഓക്കെ. അപ്പൊ നമ്മള് ലാസ്റ്റ് പ്രോസസ്സിംഗിലേക്ക് കിടക്കാണ്. ചീനച്ചട്ടിയിൽ ഇത് പ്രത്യേകം പറയട്ടെ, ഈ ചട്ടിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ഇതെന്റെ അമ്മച്ചി വളരെ കാര്യമായിട്ട് കൊണ്ടുവരുന്ന ഇൻഡാലിയത്തിന്റെ ചട്ടിയാണിത്. മനസ്സിലായില്ലേ? മിനിമം ഒരു 40 വർഷമെങ്കിലും പഴക്കമുണ്ടാവും. കാരണം അത്രയും ആ പഴയ വീട് തുടങ്ങി ഇപ്പൊ നമ്മുടെ ഈ വില്ലയിൽ വന്നപ്പോൾ പോലും ഇത് ഞാനിങ്ങനെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ചട്ടിയാണ്. എൻ്റെ ഫേവറേറ്റ് ഇൻഡാലിയം ചട്ടിയാണ്. ആ ചട്ടിയിൽ അതൊന്നുമില്ല, അതൊക്കെ പക്ഷേ അപ്പൊ ഇപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വെളിച്ചെണ്ണ ഉണ്ട് ഉപയോഗിക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള ഓരോരുത്തർക്കും വെജിറ്റബിൾ ഓയിൽ ഏത് ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം. പക്ഷെ നന്നായിട്ട് തിളക്കണം. അപ്പൊ അത് നന്നായിട്ട് തിളച്ചു. അപ്പൊ അത് നന്നായിട്ട് തിളച്ചിട്ട് വേണം. കാരണം ഇത് ഇട്ടതിന് ശേഷം പിന്നെ ലോ ഫ്ലെയിമിൽ വേണം കുക്ക് ചെയ്യാനായിട്ട്, ഇല്ലെങ്കിൽ ഇതിന്റെ ഉള്ളിലേക്ക്. അപ്പൊ ഞാൻ കണ്ടോ ഒരു 4 പീസ് നമുക്ക് ഇടാൻ പറ്റുമെന്ന് തോന്നുന്നു. ഒന്നും കാണില്ല, സർഫ് പതപ്പിച്ച മാതിരിയുണ്ട്. നമ്മുടെ അടിപൊളി. അപ്പൊ അങ്ങനെ നമ്മുടെ ഇനിയിപ്പോ ഫ്ലെയിം നേരെ ലോ ഫ്ലെയിമിലാക്കുക. കാരണം ഇതിന്റെ ഉള്ളില് ചിക്കൻ ഫുൾ വേകണം. അപ്പൊ അത് കാരണം നമ്മളിതാ ലോ ഫ്ലെയിമിലാക്കി വെച്ചു. അതിൽ കിടന്ന് ആ ഇറച്ചിയിലേക്ക് അതിന്റെ വേവ് കടക്കുമെന്നാണ് ബീന മാഡം പറയുന്നത്. ബീന മാഡം പറയുന്നതെന്ന് വെച്ചാൽ നമ്മളുടെ
ഇല്ല ശങ്കരുവിനെ കുറെ നാളെ എന്നോട് വിളിക്കണം, അമ്മ എന്താ KFC ഉണ്ടാക്കാത്തമ്മ, എല്ലാവരും വീട്ടില് KFC ഉണ്ടാക്കണോ. ഞാൻ പറഞ്ഞു KFC നമുക്ക് ഉണ്ടാക്കിയ ശരിയാക്കുമെന്ന് അറിയില്ല കണ്ണാന്നും പറഞ്ഞിട്ടാണ് ഇതൊരു KFC. അപ്പൊ അതിന്റെ നമ്മൾ എത്തിയിട്ടില്ല. നമ്മളിപ്പോ ആൽഫബറ്റിന്റെ ആദ്യത്തെ അക്ഷരത്തിൽ കണ്ടിട്ട് ഏകദേശം വലിയ കുഴപ്പമില്ല. ശങ്കരുവിന് ഭയങ്കര ഡൗട്ടായിരുന്നു ഇടയ്ക്കിടയ്ക്ക്, അമ്മ ശരിയായോ ഇതെല്ലാം തന്നിട്ട് ഇപ്പൊ ഇത് പെരട്ടി വെച്ചപ്പോഴാണ് കണ്ണനൊരു സമാധാനം. അപ്പൊ ആര് വരണം എല്ലാം ശരിയാവും പറഞ്ഞല്ല. അത് നമ്മൾ നമ്മളിപ്പോ ഇപ്പോഴത്തെ ഒരു പ്രതിസന്ധിയിൽ നമ്മൾ പറയണത് എല്ലാം ശരിയാവും, ധൈര്യമായിട്ടിരിക്കും അല്ലേ. ഇപ്പോഴേ ഇപ്പൊ ഇത് മുഖമൊന്നും കാണിക്കാത്തതിന്റെ കാര്യം അവരോട് പറയണത്, നല്ല കോലത്തിലൊക്കെ മറ്റേ അടുക്കളപ്പണിയിൽ ആകെ കാതറ കൂതലിട്ട്. അപ്പൊ ഇതൊന്ന് കുളിച്ചിട്ടും കൂടി ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് വേണം കുളിച്ച് വൃത്തിയായി വന്നിട്ട് കഴിക്കുമ്പോ നമുക്ക് വീഡിയോ അവിടെ ജോലിയായിരുന്നു ക്യാമറയും ഒരുപാട് കാര്യങ്ങളുണ്ട്, ജനങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എന്തൊക്കെ ചെയ്തു എന്നുള്ളത് പറയുന്നില്ല. അപ്പൊ അങ്ങനെയാണ്, അത് എന്നും അമ്മയ്ക്കാണ്, ഒന്നും അമ്മയ്ക്കാണ്. ഒന്നുമില്ല മനു പറയുമ്പോ ഒന്നും അമ്മ ഉണ്ടാവാറ്, എല്ലാം പപ്പ. അല്ല ഇതിപ്പോ ഇതൊന്ന് റെഡി ആയി വന്നിട്ട് വേണം എനിക്ക് പോയി ഒന്ന് കുളിക്കുക. അത് കഴിഞ്ഞിട്ട് ഞാൻ മനുവിനെ ഏൽപ്പിച്ചിട്ട് പോകും. അപ്പൊ എനിക്ക് എനിക്കിഷ്ടം പരിമാറ്റി ഞാനൊന്നു കരയുമ്പോൾ BFC ഉണ്ടാക്കി തരുന്ന അമ്മയെയാണ് എനിക്കേറെ ഇഷ്ടം. ക്യാമറ പിടിക്കുന്ന അച്ഛനെ പോലും ഇതുപോലും ടിപ്പാവണില്ല, ശരിക്കും ഒരു ഇത്തിരി കൂടി ഇതിലാകപ്പാടെ ഞാൻ നോക്കിയിട്ട് ഇത്തിരി ചെലവുള്ളതെന്ന് പറയണത് വെളിച്ചെണ്ണയാണ്. അതാണ് നമുക്ക് ഇത്തിരി വിഷമമുള്ള കാര്യം. കാരണം വെളിച്ചെണ്ണയ്ക്കൊക്കെ അത്യാവശ്യം നല്ല വിലയാണ്. പക്ഷെ ഇങ്ങനെയുള്ള ചില വീട്ടിലെ കാര്യങ്ങളിൽ അല്ലേ ഇടയ്ക്കല്ലേ ഉള്ളൂ, അല്ലാണ്ട് എല്ലാ ദിവസവും മറ്റേ സാമ്പാർ അവിയൽ ഉണ്ടാക്കണ മാതിരി തോരൻ ഉണ്ടാക്കണ മാതിരി ഇത് ഉണ്ടാക്കാൻ നല്ല കാലത്തും ഉണ്ടാക്കുമ്പോൾ ഇച്ചിരി വെളിച്ചെണ്ണ കൂടിയെന്ന് വെച്ചാൽ കുഴപ്പമൊന്നും. ഇത് വേറൊന്നുമില്ല, നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. ഭർത്താവാണെങ്കിൽ ഭാര്യയ്ക്ക് ഉണ്ടാക്കി കൊടുക്കുക, ഭാര്യ ഭർത്താവിന് ഉണ്ടാക്കി കൊടുക്കുക, മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. അങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ KFC ഒക്കെ ഓർഡർ ചെയ്യുമ്പോൾ നല്ല പൈസ വരും. അപ്പം അതുകൊണ്ട് ഇതാവുമ്പോൾ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങളും വെച്ച് അത് അങ്ങനെ KFC എന്നും പറഞ്ഞ് നമുക്ക് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് മറ്റേ കൊതുകിന്റെ വിശപ്പും തീരും, അല്ല കാക്കയുടെ വിശപ്പും തീരും, പശുവിന്റെ കടിയും മാറുന്നു പറഞ്ഞായിരിക്കും ഉള്ള ഒരു ചെറിയ തരികിട പരിപാടി. അടിപൊളി. നിന്റെ ഉള്ളിലത്തെ എങ്ങനെ വേറെ ലെവലാണ് മോനെ. ശങ്കരു, നമ്മൾ തെസ്ബീൻസ് എന്ന ചാനലിന്റെ ആരാധകരാണല്ലേ, അപ്പോഴും നമുക്ക് പറയണത് തെസ്ബീൻസ് എന്ന ചാനലിന്റെ ആരാധകരാണ്. എന്റെ പ്രേക്ഷകർ പാവങ്ങൾ വിചാരിക്കും, എന്നാലും ചേച്ചി KFC ഉണ്ടാക്കിയിരുന്നാലും ഞാൻ ബീഫ് ഉണ്ടാക്കിയത് എല്ലാം മനോജ് സുഷനിലാണ്. തെസ്ബീൻസിലല്ലേ ബീഫ് ഉണ്ടാക്കിയത്? അല്ല, ബീഫിന്റെ ഫസ്റ്റ് കാണിച്ചത് നമ്മള് മനോജ് സുഷൻ. ഞാൻ ഉണ്ടാക്കിയിട്ട് എടുത്തു പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ തെസ്നി അലി ഖാൻ എന്ന് പറയുന്നത് ഞങ്ങളുടെ കുടുംബത്തിലെ അംഗമാണ്. കാരണം വേറൊന്നുമല്ല, തെസ്നിയും ഉമ്മയും ഒക്കെ ഞങ്ങൾക്ക് എന്താ പറയാ, നമ്മുടെ കുടുംബത്തില് തെസ്നിയുടെ ബർത്ത്ഡേക്ക് ഞങ്ങൾക്ക് കേക്ക് കൊടുക്കും. അതുപോലത്തെ വേറെ ലെവലുണ്ട്. അതൊരു പറയാതിരിക്കാൻ പറ്റട്ടെ, എന്തോ ആർക്കും കൊടുക്കാൻ ഭക്ഷണവും. ഞാൻ ഒരു ദിവസം വെറുതെ ഒന്ന് കിടക്കാൻ ചെന്നപ്പോൾ എന്റെ ദൈവം എന്തൊക്കെ സാധനങ്ങളും മേടിച്ചു. തെസ്നിയും നമ്മുടെ ബീന ചേച്ചിയും കൂടെ ഉള്ള ആ ഒരു ചാനൽ വളരെ ഗംഭീരമാണ്. തെസ്ബീൻസ് മനോജ് സുഷന്റെ സഹോദര സ്ഥാപനമാണ്. അതും കൂടെ ഈ ഒരു സഹോദരി ഭാര്യ സ്ഥാപനമാണ്. അങ്ങനെ പറയണോ, മാറിപ്പോരുത്. അപ്പൊ ഇതിങ്ങനെ ഒന്ന് റെഡി ആവണം അല്ലേ, നമ്മളിങ്ങനെ അത് ചെറിയ ഫ്ലെയിമിൽ. കാരണം ചിക്കനെ ഇനിയിപ്പോ എടുത്ത് വെച്ചിട്ട് കാണിക്കാന്ന് പറയാം. അതെ, ഇനിയിപ്പോ ഇത്ര ഉള്ളൂ സംഭവം. ഏകദേശം കഴിക്കാനാകുമ്പോ നമുക്ക് ടേബിളിൽ കാണാം. ഏകദേശം ഒരു കൊമേഴ്സ്യൽ ബ്രേക്ക് എടുത്ത് കുഴപ്പമില്ലല്ലോ, അങ്ങനെ ആവട്ടെ. ഉണ്ടായില്ല, ശബ്ദങ്ങൾ മാത്രം, ഐറ്റംസ് മാത്രം. മനോഹരമായ ഒരു സ്ത്രീയുടെ എന്റെ കൈയൊക്കെ നശിച്ചു, എനിക്ക് സങ്കടം വരുന്നു ഭയങ്കര. അല്ല, കംപ്ലീറ്റ് മറ്റേ ജീവിതം എങ്ങനെയാണ് നശിച്ച് കോഞ്ഞാട്ട് കിട്ടും മനുഷ്യൻ. എന്നാലും കൈ എപ്പോഴും സ്വന്തം, കാരണം എനിക്ക് ഭയങ്കര സങ്കടപ്പെടും. ഇതിനേക്കാളും വലിയ സങ്കടം ഓർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഒന്നും. അപ്പൊ നമ്മുടെ അടുക്കളയിൽ നമ്മൾ ആ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട
സംഭവം അങ്ങനെ കിടക്കുന്ന അവൻ കണ്ടിട്ടൊരു ചെറിയ KFCയുടെ ലുക്കൊക്കെ ഉണ്ട്. പക്ഷെ ഇനി കഴിക്കുമ്പോ എങ്ങനെയാണ്? KFC അല്ല മനു, എന്താണ് BFC ബീനാസ് ഫ്രൈഡ് ചിക്കൻ. ഇതിപ്പോ ഫ്രൈഡ് ചിക്കൻ. അപ്പോ നമുക്ക് ആദ്യമായിട്ട് ഒരെണ്ണം എടുത്ത് മനു ഡിപ്പ് ചെയ്യാനായിട്ട് ഞങ്ങൾ ഇതാ മയണൈസ് ഒക്കെ ഉണ്ട്. മയണൈസ് വാങ്ങിച്ചാണോ? അത് ഞങ്ങൾ മേടിച്ചു, നല്ല മയണൈസ്. ആഫ്രിക്കയിലെ ഓസ്ട്രേലിയ ഇതാണ് ഞാനിപ്പോ എടുക്കാൻ പോകുന്നൊരു കഷ്ണം. ഏതാണ്ട് കാണുമ്പോൾ നിങ്ങൾക്ക് KFCയുടെ ഒക്കെ ഒരു ചായ ഈ ചായ തോന്നും. പക്ഷെ തീർച്ചയായിട്ടും KFC എന്നത് എവിടെ കിടക്കുന്നു? നമ്മൾ ഒരിക്കലും BFC ഞങ്ങൾ ഇതുവരെയായിട്ട് KFC ആയിട്ട് കമ്പയർ ചെയ്യുന്നില്ല. കാരണം ഒരിക്കലും കമ്പയർ ചെയ്യാൻ ശരിയാവും. അപ്പൊ ഞാൻ നിങ്ങളുടെ അനുമതിയോടുകൂടി കണ്ണന് ആദ്യം കൊടുക്കട്ടെ. ക്രിസ്പി ശബ്ദമൊക്കെ കേട്ടോ കേട്ടോ. ഒന്ന് ആ ശബ്ദം ഒന്ന് കേൾപ്പിച്ചോളൂ. ഗാർലിക്കില് ഇങ്ങനെ ശബ്ദം ഒന്ന് കേൾക്കട്ടെ മനു. മനു പക്ഷെ എന്തെന്നറിയാമോ, ആ ക്രിസ്പിനെസ് ഒക്കെ അതല്ല അടിപൊളി. അമ്മ സൂപ്പർ. സൂപ്പർ ആയിട്ടുണ്ട്. കാരണം ഈ സോസൊക്കെ ഞങ്ങൾ പുറത്തു വാങ്ങിച്ചിട്ടുണ്ട്. കാരണം ഇതൊക്കെ നമ്മുടെ അപ്പൊ നമുക്കിത് പരീക്ഷിക്കാവുന്നേ ഉള്ളൂ. വലിയ ചെലവൊന്നുമില്ല. KFCയിൽ സോസ് കിട്ടും. അപ്പം എന്തായാലും വലിയ പരിക്കുകളില്ലാതെ നമ്മൾ രക്ഷപ്പെട്ടു. സത്യം പറഞ്ഞാൽ ഇത് എൻ്റെ റെസിപ്പി ഒന്നുമല്ല കേട്ടോ, ഞാനിത് മോഷ്ടിച്ചതാണ്. ഞാനിത് പക്ഷേ പരീക്ഷിച്ചു. പറഞ്ഞ പോലെ നമ്മൾ പരീക്ഷിച്ച് ശരിയാക്കി എടുക്കണമല്ലോ, അതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ എനിവേ എന്തായാലും വലിയ പരിക്കുകളില്ലാതെ ഞങ്ങൾ രക്ഷ. ബംഗളൂരു ഭയങ്കര വിഷമമായിരുന്നു എപ്പോഴും. KFC അപ്പൊ പണ്ട് എന്റെ കുക്കിംഗ് കൊള്ളില്ലായിരുന്നു. അത് പറയരുത്. അങ്ങനെയല്ല പറഞ്ഞത്. ഇതൊക്കെ ഉണ്ടാക്കി അങ്ങനെയൊക്കെ ഇപ്പൊ അങ്ങനെയൊക്കെ തോന്നുന്നത്. കാരണം പോസ്റ്റ് കോവിഡിന്റെ ഒരു വലിയ ക്വാളിറ്റി എന്ന് വേണമെങ്കിൽ പുതിയ പുതിയ ഐഡിയകളൊക്കെ. അല്ല, ഇന്ന് അവിടെ വെറുതെ കിടക്കുമ്പോ ആലോചിക്കാണ് KFC ഉണ്ടാക്കിയാലോ. സത്യം പറഞ്ഞ അങ്ങനെ പെട്ടെന്ന് മനുവിനോട് പറഞ്ഞതാ. മനു അന്ന് ചിക്കൻ വറക്കാനുള്ളതാണ് പെരട്ടി വെച്ചോണ്ട്. ഇപ്പൊ ഇതിൽ വേറൊരു കോഴി വാങ്ങിക്കുന്നു പറഞ്ഞു. അപ്പൊ അങ്ങനത്തെ പിന്നെ ശരിക്കും നമ്മൾ KFCയോടൊപ്പം നമ്മുടെ ഒരു ഫേവറേറ്റ് സാധനമാണ് നമ്മുടെ എന്താണ് ഫ്രഞ്ച് ഫ്രൈസ്. ഫ്രഞ്ച് ഫ്രൈസ് ശരിക്കും നമുക്ക് ആ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കാം. മറ്റേ സൂപ്പർ മാർക്കറ്റിൽ കിട്ടും, അതിന്റെ സാധനങ്ങൾ കിട്ടും. സുഖമായിട്ട് ഉണ്ടാക്കായിരുന്നു. പക്ഷെ നമ്മളത് ഓർത്തില്ല. ഇത് സാധാരണ ഞങ്ങൾ വാങ്ങിക്കുമ്പോ എന്താ പറയുക, ഇതിന്റെ ഒപ്പം ഈ സാധനങ്ങൾ വാങ്ങിക്കും. ഈ ബണ്ണ് വാങ്ങിക്കും. ബണ്ണ് വാങ്ങിക്കാറുണ്ട്. ഇപ്പൊ ബ്രെഡ് ഇരിപ്പുണ്ട്, കുഴപ്പമില്ല, വാങ്ങിക്കാം. സത്യം പറഞ്ഞാൽ നിങ്ങളുടെ ഇങ്ങനെ കഴിച്ചോണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യം ഉണ്ടാക്കേണ്ട ഒരു പറയണ്ടേ. അതെ, അത്രേ ഉള്ളൂ. അപ്പൊ അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇതുപോലത്തെ നമ്മൾ ചെറിയ കാര്യങ്ങൾ വേറെ പല ആളുകൾ ഉണ്ടാക്കിയുള്ള ഒരു സംഭവങ്ങൾ നമ്മൾ ഇതിനെ കടമെടുക്കുന്നുള്ളൂ. പക്ഷെ നമ്മളുടെ ആളുകൾക്ക് അത് കാണുക, നമ്മളുടെ ഒരു അവതരണം കാണുക, അത്രയും നമ്മൾ ഉദ്ദേശിക്കുന്നത്. എനിക്കിത് സത്യം പറഞ്ഞാൽ നമ്മൾ മനസ്സിൽ പ്രതീക്ഷിച്ചുകൊണ്ടില്ലേ സാധനം ഉണ്ടാക്കിപ്പോയി. ഞാനിവളോട് പറഞ്ഞു, എടി വെറുതെ മുഖമൊന്നും വേണ്ട, നമുക്ക് കൈകൾ വെച്ച് ഇങ്ങനെ എടുത്താൽ അവിടെ എല്ലാം ചെയ്തോണ്ടിരിക്കുമ്പോ ഒരാൾ വന്നു എടുത്താലോ. ഞാൻ അല്ല, അപ്പൊ അവള് പറഞ്ഞു എനിക്കും അറിയില്ല ഇതിന്റെ അവസാനം ക്ലൈമാക്സ് എന്താവുന്ന പരീക്ഷണമാണ്. നല്ല പേരില് ചീറ്റി പോയിട്ടില്ല. നിങ്ങൾക്ക് സത്യസന്ധം ഞാൻ സത്യസന്ധമേ പറയുള്ളൂ. ഒന്നാമത് ഇതിന്റെ മണം ഉണ്ടല്ലോ, ഇത് ഉണ്ടാക്കിയപ്പോ തന്നെ നമ്മുടെ ഈ ഒരു സർക്കംസ്റ്റൻസിന് മുകളിലേക്കൊക്കെ മണം വന്നു, നല്ല മണം വന്നു. എനിക്കാണെങ്കിൽ വില്ലയില് പല പരിസരങ്ങളിലൊക്കെ മണം പോയി കാണും. കാരണം ഇതിനൊരു പ്രത്യേക മണമുണ്ട്. ആ ഒരു കൂട്ടിനൊക്കെ ആയിരിക്കും ചിലപ്പോ ആ ഒരു സ്മെല്ല് അല്ലേ. വ്യത്യസ്തമല്ല, അധികം സ്പൈസി അല്ല, അപ്പൊ അധികം എരിവൊന്നും ഇല്ലാതെ കുട്ടികൾക്കൊക്കെ
സുഖമായിട്ട് കൊടുക്കാം. നിർത്തിക്കോളാം. നിങ്ങളൊന്ന് പരീക്ഷിച്ചു അപ്പൊ ഓക്കെ. വേറെ ഇത്തിരി ചെലവുകളെന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണ മാത്രമേ ഉള്ളൂ. നമ്മളിപ്പോ ഒരു മാസത്തിൽ ചിക്കൻ ഇപ്പൊ അധികം വിലയില്ലല്ലോ, 118 രൂപ. പിന്നെ എല്ലാം കോൺഫ്ലോറും ഇതും 2 മുട്ടയും ഇത്തിരി ചെറിയ സ്പൈസസ് കുറച്ച് അതൊക്കെ ഒരു 2 സ്പൂൺ 1 സ്പൂൺ കണ്ടില്ലേ കുഞ്ഞു കുട്ടി കുട്ടി. അപ്പൊ ഒന്ന് എല്ലാരും ഒന്ന് ട്രൈ ചെയ്തോളൂ കേട്ടോ. അപ്പൊ ഒറ്റ കാര്യം, ഒരുപാട് ആദ്യം ഹെവി ആയിട്ട് എടുക്കണ്ട. ഒരു 500 ഗ്രാമോ അങ്ങനെയൊക്കെ എടുത്തിട്ട് ചെറിയ ചെറിയ എല്ലൊന്നും ഇല്ലാത്ത കുട്ടി പീസസ് ഒക്കെ ആദ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. എന്നിട്ട് അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ കൂടുതൽ ചെയ്യുമ്പോഴേ ആദ്യം ഓക്കെ. അപ്പൊ എല്ലാവർക്കും ഓക്കെ, ഗുഡ് നൈറ്റ്. എല്ലാവരും ഞങ്ങളും ഭക്ഷണിച്ച് നിങ്ങൾ എല്ലാവരും ഭക്ഷണം കഴിച്ച് അടിപൊളിയായിട്ട് കിടന്നുറങ്ങും. ഓക്കെ, സ്വീറ്റ് ഡ്രീംസ് എല്ലാവർക്കും പറഞ്ഞു കഴിഞ്ഞു. ബൈ. ഒറ്റ കാര്യം കൊണ്ട് ലാസ്റ്റ് പറയാനുള്ളൂ, സ്റ്റേ ഹോം, സ്റ്റേ സേഫ്. ഈ ഒരു പ്രതിസന്ധിയിൽ നമ്മളധികം പുറത്തിറങ്ങി സമ്പർക്കം പുറത്താതിരിക്കുക. കോവിഡിനെതിരെയുള്ള ഒരു സമരത്തിലാണ് നമ്മളതിൽ വിജയം കണ്ടെത്തിയേ പറ്റൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തമിഴ് നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് വെക്കുക, ബ്രേക്ക് ദ ചെയിൻ. താങ്ക് യു.